ആര് ഭരിക്കും ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പി ടി റഹീം എം എൽ എയുടെ നിന്നും തുടങ്ങിയാണ് കേരളത്തിലെ ഏത് എം എൽ എക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട് കണ്ടെത്തുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുള്ള ഒരു നല്ല എം എൽ എ തന്നെയാണ് പി ടി റഹീം അത് എതിർ മറ്റുള്ളവർക്കും എതിരാളികൾക്ക് പോലും അംഗീകരിക്കുന്ന കാര്യമാണ് കുന്ദമംഗലം മിനി സിവിൽ സ്റ്റേഷൻ മുതൽ മാവൂരിലെ പനങ്ങോട് റോഡ് വരെ കാരണം ഒരു രീതിയിലും നടക്കാത്ത ഒരു പ്രോജക്റ്റ് പ്രത്യേക അനുമതി നേടിക്കൊണ്ട് 42 ലക്ഷം രൂപ പനങ്ങോട് എന്ന ഭാഗത്തുള്ള റോഡ് വികസനത്തിന് വേണ്ടി കണ്ടെത്തുകയായിരുന്നു ഇത്തരം വിഷയങ്ങൾ ചെയ്യുന്ന അദ്ദേഹം നമ്മുടെ കൂടെ കൂടുകയാണ് ഞങ്ങളുടെ ചോദ്യം അദ്ദേഹത്തോട് ആര് വാഴും ആര് വീഴും മാവൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണത്തെ വിലയിരുത്തിയാൽ തീർച്ചയായിട്ടും ഈ പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല ഗ്രാമപഞ്ചായത്തിൻ്റെ ഡിമെരിറ്റ് മാത്രമല്ല കേരള സർക്കാരിൻ്റെ മെരിറ്റും ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് എല്ലാ അടുക്കളകളിലും ഈ സർക്കാരിന് അനുകൂലമായ ഒരു സമീപനമാണുള്ളത് വികസന കാര്യത്തിൽ പക്ഷപാതിത്വമില്ലാതെ ഈ സർക്കാർ പെരുമാറിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് മാവൂർ ഗ്രാമപഞ്ചായത്ത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് നല്ല ഒരു തുകയാണ് മാവൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത് അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പൈപ്പ് ലൈൻ റോഡാണ് അത് പുനരുദ്ധരിക്കാൻ വേണ്ടി നിരന്തരമായ പരിശ്രമങ്ങൾ കഴിഞ്ഞ കാലത്തൊക്കെ നടന്നിട്ടുണ്ട് പക്ഷേ അത് വാട്ടർ അതോറിറ്റിയുടെ കൈവശമുള്ള ഒരു റോഡാണ് അവരെ സംബന്ധിച്ചിടത്തോളം അത് വെള്ളം കൊണ്ടുപോകാനുള്ള ഒരു മാർഗം മാത്രമാണ് പക്ഷേ അതിൽ ഒരുപാട് ജനങ്ങൾ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് പുനരുദ്ധരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അപ്പോൾ സാധാരണഗതിയിലുള്ള നമ്മളെ പണമൊന്നും തന്നെ ഈ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടാണെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഫ്ലഡ് ഫണ്ടുകളൊന്നും തന്നെ ആ റോഡിൽ ഉപയോഗിക്കാനുള്ള പ്രയാസമുണ്ടായി പല പ്രാവശ്യം നമ്മൾ ഇതിന് പണം പാസ്സാക്കിയെങ്കിലും ഈ സാങ്കേതികമായ നൂലാമാലകൾ കൊണ്ട് നമുക്കത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിൽ പ്രത്യേകമായ ഒരു ഉത്തരവ് സമ്പാദിച്ചുകൊണ്ടാണ് ഈ റോഡിൻ്റെ ഇപ്പം 42 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത് കാരണം ഈ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് സാധാരണ നിന്ന് വിഭിന്നമായി പഞ്ചായത്ത് റോഡുകൾക്കല്ലാതെയും ഉപയോഗിക്കാം എന്നുള്ള ഒരു ഗവൺമെൻറ് ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 42 ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ ആരംഭിക്കാൻ പോകുന്നത് മാത്രമല്ല ഒരുപാട് വിഷയങ്ങൾ മാവൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് ഇപ്പോൾ തെങ്ങിലക്കടവിൽ 7 ഏക്കർ സ്ഥലം നമുക്ക് ലഭിച്ചിട്ട് ഒരുപാട് കാലമായി പക്ഷേ അവിടെ ഒരു വേണ്ടത്ര ഒരു പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നതിന് ഗ്രാമപഞ്ചായത്ത് വേണ്ടത്ര സൗകര്യങ്ങൾ ചെയ്തു തന്നിട്ടില്ല നമ്മളതിന് ശ്രമിച്ച അവസരത്തിലൊക്കെ അതിനെ അപവാദം പ്രചരിപ്പിക്കാനും അത് മുടക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇതാ ഗ്രാമപഞ്ചായത്തിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ 1 കോടി രൂപയാണ് കേരള ഗവൺമെൻറ് അതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി നൽകിയിരിക്കുന്നത് അതേപോലെ തന്നെ ഇവിടെ നേരത്തെ ഫയർ സ്റ്റേഷൻ വരാനൊരുങ്ങിയപ്പോൾ അതിനാവശ്യമായ സ്ഥലം അന്നും തന്നിട്ടില്ല ഇപ്പോഴും തന്നിട്ടില്ല താൽക്കാലികമായ സ്ഥലം തരാം എന്ന് പറയുന്നതല്ലാതെ താൽക്കാലികമായ സ്ഥലം മാത്രം കിട്ടിയാൽ പോരാ അതിന് പെർമനൻ്റായിട്ട് കെട്ടിടം ഉണ്ടാക്കാനൊരു സ്ഥലം എടുത്തു തരാനുള്ള ഉത്തരവാദിത്വം ഗ്രാമപഞ്ചായത്തിനുണ്ട് നെരിക്കുനിയൊക്കെ അങ്ങനെയാണ് ഗ്രാമപഞ്ചായത്താണ് താൽക്കാലിക സ്ഥലം കൊടുത്തതും സ്വന്തമായി 25 സെൻറ്റ് സ്ഥലം വാങ്ങി കൊടുത്തതും അങ്ങനെയുള്ള ഒരു നീക്കവും ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ വളരെ ഞാനത് പറഞ്ഞു വരാൻ പോകുന്നത് മാവൂർ ഗ്രാമപഞ്ചായത്തിൽ സർക്കാരിൻ്റെതായ ഒരുപാട് സ്ഥലമുണ്ട് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്ന സ്ഥലം ഉൾപ്പെടെ പക്ഷെ അതൊക്കെയൊന്നും തന്നെ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവന്ന് അതിനെന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്തിയില്ല ഈ സ്ഥലം മാത്രമൊന്നുമല്ല ഒരുപാട് സ്ഥലം മാവൂർ ഗ്രാമപഞ്ചായത്തിൽ സർക്കാരിൻ്റെതായിട്ടുണ്ട് ഗോളി ഓർഡിനൻസിന് ഒരുപാട് സ്ഥലമുണ്ട് അതിലൊരു 50 സെൻറ്റ് സ്ഥലം ആ പഞ്ചായത്ത് റിക്വസ്റ്റ് ചെയ്ത് വാങ്ങിയാൽ നമുക്ക് ഇവിടെ മിനി സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെ ഉണ്ടാക്കാൻ സാധിക്കും അങ്ങനെ മാവൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഉണ്ടായിരുന്ന സമയത്ത് ഒന്നും നടന്നിട്ടില്ല ഇവിടെ ഈ ഒരു വിഷയത്തിൽ മാവൂർ ഗോളിയറൻസിന്റെ വിഷയം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇത് ഞങ്ങൾ മാവൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടപ്പിലാക്കുന്നു
ഒരു എംഎൽഎ എന്നുള്ള നിലയിൽ മാവൂർ കുളിയരങ്ങത്തിന്റെ വിഷയം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഹരിത കേരളം സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം കൃഷിയിടങ്ങളാക്കി മാറ്റാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് മാവൂർ കുളിയരത്തിൻ്റെ 400 ഏക്കർ സ്ഥലം. ആ സ്ഥലം ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക റൂൾ പ്രകാരം എൻ്റെ ഏതെങ്കിലും ഓർഡർ പ്രകാരം ഈ കുളിയരങ്ങത്തിൻ്റെ സ്ഥലം കൃഷിയോഗ്യമാക്കി അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക വ്യവസായങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള തടസ്സങ്ങൾ അത് മാറ്റുന്നതിന് വേണ്ടി താങ്കളുടെ ഭാഗത്ത് നിന്ന് എന്തുണ്ടാവും? അത് നിരന്തരമായ ശ്രമം പല പ്രാവശ്യവും നമ്മൾ നടത്തിയതാണ്. നിയമസഭയിൽ കാര്യം ഉന്നയിച്ചതാണ്. പക്ഷേ ഗവൺമെൻറ് അതിന് ഇടക്കാലത്ത് 2 നിയമം കൊണ്ടുവന്നിരുന്നു. ആ 2 നിയമങ്ങളും കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതിയുടെ സ്റ്റേ ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കില്ല. ഗോളിയോറാൻസിൻ്റെ ഉടമസ്ഥന്മാർ ഒരിക്കലും തന്നെ സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറല്ല. നമ്മൾ ഈ വ്യവസായ ആവശ്യത്തിന് ഇത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെൻറിൻ്റെ ശ്രമങ്ങളെയാണ് ആ ഗോളിയോർ റൺസിന്റെ ആളുകൾ കേരള ഹൈക്കോടതിയിൽ സ്റ്റേ വാങ്ങിയിരിക്കുന്നത്. ഇപ്പൊ സുഭിക്ഷ കേരളം എനിക്ക് പേര് കൃത്യമായിട്ടറിയില്ല. മുഖ്യമന്ത്രിയുടെ പ്രത്യേക ഒരു പ്രകാരം സ്ഥലങ്ങൾ കിടക്കുന്ന ഒഴിഞ്ഞ സ്ഥലങ്ങൾ കിടക്കുന്നത് കൃഷിയോഗ്യമാക്കുക, അതല്ലെങ്കിൽ പ്രവാസികളെ പോലുള്ള ആൾക്കാർക്ക് മറ്റ് ക്ഷീര വികസന ഇത് അതുപോലുള്ള സൗകര്യങ്ങൾ നടത്താവുന്ന ഏറ്റവും നമുക്ക് നിയമപ്രകാരം ആ സ്ഥലം വിട്ടുകൊടുത്തിരിക്കണം, ലീസിന് കൊടുത്തിരിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബിർള ആണെങ്കിലും ബിർളയുടെ സ്ഥലമാണെങ്കിലും ഈ സ്ഥലം കൃഷിയോഗ്യമാക്കുക എന്നുള്ള വിഷയത്തിലേക്ക് സാറിന് അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? അതിലും പ്രശ്നങ്ങൾ അവശേഷിക്കുന്നുണ്ട്. കാരണം ഇതൊരു വ്യാവസായിക ഭൂമിയാണ്. വ്യാവസായിക ആവശ്യത്തിന് ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ള ഭൂമി വ്യവസായത്തിനല്ലാതെ ഉപയോഗിക്കാൻ സാധിക്കില്ല. അതാണ് ഗവൺമെൻറ്റും ഗോളിയറൻസും തമ്മിലുള്ള തർക്കം. ഗോളിയറൻസ് പല പദ്ധതികളും ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അത് വ്യവസായവും ആളുകൾക്ക് ജോലി കിട്ടുന്നതുമായ ഒരു സംവിധാനം ആകണം എന്നുള്ളതാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിന് അനുകൂലമായൊരു സമീപനം ഗോളിയോർ റൺസിൻ്റെ ഭാഗത്തുനിന്നും സ്വീകരിക്കുന്നില്ല. ഇത് വേണമെങ്കിൽ ഇപ്പം പിന്നെ നമുക്ക് ഭൂമി പതിവ് നിയമം അനുസരിച്ച് ഏറ്റെടുക്കാം. ഏറ്റെടുത്താൽ നമ്മളിത് ആളുകൾക്ക് വിതരണം ചെയ്യണം. 15 ഏക്കറിലധികളുടെ ഭൂമി നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ ഏറ്റെടുക്കുന്നത് നമുക്ക് ഇത് പിന്നെ ഭൂമി ഇല്ലാത്ത ആളുകൾക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടത് അവരുടെ കൂടി അനുമതി ഉണ്ട് എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കും. അവരൊരിക്കലും തന്നെ ഈ കാര്യത്തിന് അനുകൂലമായ ഒരു സമീപനം സ്വീകരിക്കുന്നില്ല. നിങ്ങൾ ഈ പറഞ്ഞ ഒരു ഐഡിയ ഈ ഗോളിയോർ റൺസിന് ഈ സ്ഥലം ഈ ഒരു സ്ഥലം മാത്രമല്ല അവർക്ക് കൃഷിയോഗ്യമായ മറ്റുള്ള ആളുകൾ ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമുണ്ട് ഇവിടെ. ആ സ്ഥലം ഏറ്റെടുത്തിട്ട് കൃഷി ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഗവൺമെൻറ്റിൽ ഞാൻ ഈ പുതിയ ഈ പദ്ധതി അനുസരിച്ചിട്ടുള്ള ഒരു നിർദ്ദേശം സമർപ്പിച്ചിട്ടുണ്ട്. അതിന് ഒരു പരിഹാരം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ഇനിയും നമ്മൾ തിരഞ്ഞെടുപ്പാണ്, താങ്കൾ ഇനി ബുദ്ധിമുട്ടിക്കുന്ന തിരക്കിൻ്റെ ഇടയിലായിരിക്കും. എങ്കിൽ പോലും ഇപ്പോഴത്തെ മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റാണെങ്കിൽ പോലും പറഞ്ഞു പരസ്പരം എല്ലാ കാര്യങ്ങളിലും വളരെയധികം സഹകരിച്ചിട്ടുള്ള ഒരു MLA ആണ് എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. താങ്കളുടെ ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാവണം. ഈ ഗോളിയറൻസിൻ്റെ വിഷയം ഞങ്ങളത് വളരെ പ്രാധാന്യത്തോടു കൂടി മാവൂർ മീഡിയ കൊണ്ടുവരികയാണ്. ഈ തെരഞ്ഞെടുപ്പിലെ മറ്റ് വിഷയങ്ങളെക്കാട്ടും കൂടുതൽ ഞങ്ങൾ കൊണ്ടുവരുന്നത് തൊഴിലില്ലായ്മ, മാവൂരിനെ കൂടുതൽ വിഷമത്തിലാക്കുന്ന തൊഴിൽ രഹിതർ, ഈ വിഷയം പരിഹരിക്കാൻ നമുക്ക് കഴിയുന്നത് മാവൂർ ഗോളിയറൻസുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലം അതുപോലെ ആ കാര്യങ്ങളിൽ നമ്മുടെ ഭരണകർത്താക്കൾ ഇടപെടുമെന്നും നല്ല രീതിയിൽ ഒന്ന് നടപ്പിലാക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. നമ്മളുടെ ഇത്രയും നേരം നമ്മുടെ കൂടെ ചെലവഴിച്ച ബഹുമാനപ്പെട്ട MLA ക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.